അസ്സലാമലൈക്കും. കണ്ണൂർ ഗ്രാമ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു വ്യത്യസ്തമായ കേക്കാണ്, കസവ കേക്ക്. പിന്നെ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അതിനെന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. ഞാൻ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ കപ്പയാണ്. ആദ്യം നമുക്ക് കപ്പ തോല് കളഞ്ഞ് അത് ചരണ്ടിയെടുക്കാം. കപ്പ ഇതുപോലെ തോല് കളയാൻ ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മുഴുവനായിട്ട് തന്നെ പെട്ടെന്ന് തോല് കളഞ്ഞെടുക്കാൻ പറ്റും. നമ്മളൊക്കെ ഓരോരോ പീസ് പീസ് മുറിച്ചെടുക്കലല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൊല്ലിക്കളി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചരണ്ടിയെടുക്കാം. അല്ലെങ്കിൽ ഇതിൽ ഏറ്റവും ചെറിയതിലുമാണ് ചരണ്ടി എടുക്കാൻ വേണ്ടി നമുക്ക് ചരണ്ടിയെടുക്കാം. ഇതുപോലെ മുഴുവൻ കപ്പയും നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കപ്പ മുഴുവനായിട്ട് ചരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ കപ്പ 4 കപ്പ് ഉണ്ട്. ചരണ്ടിയതിന് ശേഷം കപ്പ നമുക്ക് നല്ലപോലെ പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ വെള്ളം നമുക്ക് കംപ്ലീറ്റ് എടുത്ത് കളയണം. ഇതാണ് നല്ലപോലെ ഡ്രൈ ആയിരിക്കണം. വേണ്ട, ഇതുപോലെ നല്ല കപ്പ കംപ്ലീറ്റ് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കേക്കിന് വേണ്ടി റെഡി ആക്കി വെക്കാം. പിന്നെ എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് കണ്ടൻസ് മിൽക്കാണ് ചേർക്കുന്നത്. ഞാനിതിൽ 200 ഗ്രാം കണ്ടൻസ് മിൽക്കാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 100 ഗ്രാം കണ്ടൻസ് മിൽക്കും 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചൊന്ന് ചേർത്ത് വിട്ടാൽ മതി. ഇനി 1 കപ്പ് 1 ഗ്ലാസ് പാൽ വെക്കുന്നുണ്ട്. 1 ഗ്ലാസ് കോക്കനട്ട് മിൽക്ക്, 1 ഗ്ലാസ് തേങ്ങാപ്പാലാണ് വയ്ക്കുന്നത്. ഞാൻ ആദ്യം തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മെൽറ്റ് ചെയ്ത 1/2 കപ്പ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 മുട്ടയാണ്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. നല്ലപോലെ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു ബേക്കിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. കംപ്ലീറ്റ് കേക്ക് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തിട്ട് ആദ്യം നമുക്ക് 150 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാം. ഇനി ഇത് ബേക്ക് ചെയ്യാം. 150 ഡിഗ്രിയിൽ 45-60 മിനിറ്റ് വരെ വെക്കണം. അത് ഓരോരാൾ ഓവനനുസരിച്ചിട്ട് കൂടിയും കുറയും ചെയ്യാം. ഞാൻ 45 മിനിറ്റാണ് വെക്കുന്നത്. ഞാൻ കേക്ക് ആകുമ്പോഴേക്ക് നമുക്ക് ഇനി അതിന് ടോപ്പിങ്ങിന് വേണ്ടിയുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ 1 മുട്ട എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് 1/2 കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അരക്കപ്പ് പിന്നെ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ പഞ്ചസാര ചേർക്കുന്നേ ഇല്ല, വെറും കണ്ടൻസ് മിൽക്കിൻ്റെ മധുരമാണ് ഉള്ളത്. ഇത് കേക്ക് ടോപ്പിങ്ങിന് വേണ്ടിയാണ്. ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആയൊന്ന് കേക്ക് ആയിട്ടുണ്ട്, പുറത്തെടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ടോപ്പിങ് ചെയ്യാം. നേരത്തെ ഉണ്ടാക്കിയ വെച്ചാൽ മിക്സ് എടുത്തിട്ട് നമുക്ക് കേക്കിൻ്റെ മേലെ ടോപ്പിങ് ചെയ്യാം. പിന്നെ വീണ്ടും 20 മിനിറ്റ് 150 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കാം. അത് കപ്പ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നല്ല ടേസ്റ്റാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
ഒന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നല്ല ഇതാ കണ്ട, നല്ല പെർഫെക്റ്റിനിട്ടുണ്ട്. നല്ല അടിപൊളി കേക്കാണ്. കാരണം വിചാരിക്കുന്ന പോലെ ടേസ്റ്റൊന്നും അല്ല, നല്ല വിചാരിക്കുന്നതിലപ്പുറമാണ് ഇതിൻ്റെ ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. താങ്ക് യു.